ഭഗവത്ഗീത മഹാഭാരതാന്തർഗതമാണ്. അതിലെ സാഖ്യയോഗം ശ്രീകൃഷ്ണാർജുന സംവാദ രൂപമാണ്. ആ സാഖ്യയോഗത്തിൽ അർജുന വിഷാദയോഗത്തിൽ വെച്ച് അർജുനൻ ചോദിച്ച പ്രശസ്തങ്ങളായ 38 ചോദ്യങ്ങൾ, അതിനുള്ള സമീചീനവും സമഗ്രവുമായ ഉത്തരമാണ്. ഭഗവാൻ അതിൽ പ്രധാനപ്പെട്ട അർജുനൻ്റെ ശങ്ക, സ്ത്രീകൾ ദുഷ്ടകളായിത്തീരുമെന്നും ഈ പുരുഷന്മാരുടെയെല്ലാം മൃത്യു അനാഥം ആയൊരവസ്ഥയെ ഉണ്ടാക്കുമെന്നുമൊക്കെ പറഞ്ഞത് വച്ചുകൊണ്ട് അവസ്ഥാന്തരപ്രാപ്തിയെയും ദേഹാന്തരപ്രാപ്തിയെയും സമമാണ് എന്ന് ദൃഷ്ടാന്തരൂപേണ വ്യവഹരിച്ചുകൊണ്ട് പറയുന്നതാണ് നാം കണ്ടത്. അവിടെയെല്ലാം മൃത്യുവിലേക്ക് പോകുമ്പോഴുള്ള മനസ്സിൻ്റെ നില, മനോവൃത്തി, ചിത്തവൃത്തി, അവ എങ്ങനെ കെട്ടുപാടിൽ കലർപ്പില്ലാതെ കിടക്കുന്നു, അതിനെങ്ങനെയാണ് കേവലമായ സത്യനിഷ്ഠ പുലർത്തേണ്ടത്, ലോക നന്മയ്ക്ക് സത്യം പറയണമെന്ന് മക്കളെ പഠിപ്പിക്കുന്നവരെ നാം കണ്ടിട്ടുണ്ട്. ലോക നന്മയ്ക്ക് വേണ്ടി സത്യവാന്മാരായിരിക്കണമെന്ന് പഠിപ്പിക്കുന്ന ഭരണാധികാരികളെയും നാം കണ്ടിട്ടുണ്ട്. ലോകം അനുസ്യൂതമായി തുടരണമെങ്കിൽ സത്യമാണ് പുലർത്തേണ്ടതെന്ന് ലോകത്തിനു വേണ്ടി പഠിപ്പിച്ചു കൊടുക്കുന്ന അധ്യാപകരെയും നാം കണ്ടിട്ടുണ്ട്. ലോകമെന്നത് തന്നെ അസത്യമാണ് എന്ന് പഠിപ്പിച്ച് കഴിഞ്ഞ്, ഇല്ലാത്തതാണ്, മായയാണ് എന്ന് പഠിപ്പിച്ച് കഴിഞ്ഞ് അസത്യമായ ലോകത്ത് സത്യവാനായിരിക്കാൻ, ലൗകികമായി സത്യവാനായിരിക്കാൻ പഠിപ്പിക്കുന്ന മതങ്ങളെയും നാം കണ്ടിട്ടുണ്ട്. ഈ വൈരുദ്ധ്യങ്ങളിലാണ് നാം എല്ലാം ജീവിക്കുന്നത്. നിന്റെ ആനന്ദം സത്യത്തിൽ അധിഷ്ഠിതമാണ്, നിന്റെ സുഖം സത്യ ആവിഷ്കാരമാണ്, നിന്റെ ചേതന സത്യമാണ്, നീ കാണുന്ന ലോകം സത്യമല്ലാത്തതുകൊണ്ട് നീ ലോകത്തിനു വേണ്ടി സത്യവാനായിരിക്കണ്ട. നീ ആരോഗ്യദൃഢഗാത്രനായിരിക്കണമെങ്കിൽ, നീ ആനന്ദം അനുഭവിക്കണമെങ്കിൽ, നിനക്ക് ലാഘവം വരണമെങ്കിൽ സത്യവാനായിരിക്കണം എന്ന് പറയുന്നത് നാം അപൂർവമായേ കേട്ടിട്ടുള്ളൂ. സത്യപ്രതിഷ്ഠ ഉപനിഷത്തുകളിൽ ഉണ്ടായിപ്പോയി എന്നതു മാത്രമാണ് ആ പ്രാചീനങ്ങളായ അറിവുകളോട് പ്രായോഗികന്മാർക്ക് എതിർപ്പുണ്ടാകുവാനുള്ള കാരണം തന്നെ. പ്രായോഗിക ജീവിതം അസത്യജടിലമായി മാത്രമേ നീങ്ങുകയുള്ളൂ എന്നാണ് ഗവേഷണങ്ങളിൽ നിന്ന് ആധുനികർ കണ്ടെത്തിയിട്ടുള്ളത്. മനസ്സിന് ലാഘവം വരുന്നതാണ് ആരോഗ്യം, ഈസ്. എപ്പോൾ ഒരുവൻ്റെ ലാഘവം നഷ്ടപ്പെടുന്നുവോ അത് ഡിസ് ഈസ് ആണ്, അതാണ് രോഗം. ലാഘവം എപ്പോഴാണ് എനിക്ക് നഷ്ടപ്പെടുന്നത്? എൻ്റെ മനസ്സിൻ്റെ ലാഘവം മറ്റൊരുവൻ്റെ കർമ്മകലാപങ്ങൾ ഇല്ലാതാക്കുമോ? അതല്ല, എൻ്റെ ചതിയും വഞ്ചനയും കളവും എൻ്റെ ലാഘവത്തെ ഇല്ലാതാക്കുമോ? ഇത് വളരെ സൗമ്യമായി നിന്നൊരുത്തൻ ചോദിക്കേണ്ടതേയുള്ളൂ. ഇതിനൊരുപാട് വിദ്യാഭ്യാസമൊന്നും വേണ്ട. അങ്ങനെ ചോദിച്ചാൽ എൻ്റെ മനസ്സ് ലാഘവം നഷ്ടപ്പെടുത്തുന്നത് വിഷയാകാര വൃത്തിയിൽ കുടുങ്ങുമ്പോഴാണെന്ന് ബോധ്യമാവും.
വിഷയാകാര കാര്യതയാണെന്ന് ബോധ്യമാവും. അപ്പോൾ വിഷയ ലോക ആവിഷ്കാരത്തിൻ്റെ എൻ്റെ മനസ്സ് ഒരു വിഷയലോകത്തെ ആവിഷ്കരിച്ച് കഴിഞ്ഞാൽ ഞാൻ ജീവിക്കുന്നത് എൻ്റെ ആ ലോകത്താണ്, ഒരു വീട്ടിലെ ഒരു മുറിക്കുള്ളിൽ. അച്ഛനും അമ്മയും മക്കളുമായി ജീവിക്കുന്നവർ അവരുടെ മനസ്സാവിഷ്കരിച്ച വിഷയാകാരത്തിൻ്റെ ലോകങ്ങളിലാണ് ജീവിക്കുന്നത്. വിഷയലോകത്തെ സ്വയം ആവിഷ്കരിച്ചിട്ട് അതിനുള്ളിൽ അവരെ പ്രതിഷ്ഠിച്ചാണ് ജീവിക്കുന്നത്. മനസ്സ് ആവിഷ്കരിച്ച വിഷയലോകമാണ് മതം. എൻ്റെ മനസ്സ് ആവിഷ്കരിച്ച വിഷയലോകമാണ് എൻ്റെ പാർട്ടി. എൻ്റെ മനസ്സ് ആവിഷ്കരിച്ച വിഷയലോകമാണ് എൻ്റെ കുടുംബം. എൻ്റെ മനസ്സ് ആവിഷ്കരിച്ച വിഷയലോകമാണ് എൻ്റെ കൂട്ടായ്മ. എൻ്റെ മനസ്സ് ആവിഷ്കരിച്ച വിഷയലോകമാണ് എൻ്റെ തൊഴിൽ. ചെയ്യുന്ന തൊഴിൽ എൻ്റെ മനസ്സാവിഷ്കരിച്ച വിഷയലോകത്തു നിന്ന് എതിർക്കുമ്പോഴും ഞാനതിൻ്റെ ശമ്പളം വാങ്ങിക്കും. ചെയ്യുന്ന തൊഴിലിൽ എൻ്റെ മനസ്സാവിഷ്കരിച്ച വിഷയലോകം അതിനനുഗുണമായി നിൽക്കുമ്പോഴും എനിക്ക് ശമ്പളം കിട്ടും. അനുകൂലിക്കുന്നവനും അതിനെ എതിർക്കുന്നവനും ശമ്പളവും പെൻഷനും പ്രമോഷനും എല്ലാം കിട്ടും. ബാഹ്യമായ സാർവലൗകിക നിയമങ്ങളിൽ ഒന്നുകൊണ്ടുപോലും ഈ രണ്ടുപേരെയും സമമാക്കാനാവില്ല. ഒരുവന് രാഷ്ട്രചേതനയെ രക്ഷിക്കാനുള്ള പട്ടാളത്തിൽ ജോലി കിട്ടിയാൽ, അവനവിടെ മേജർ ജനറലായാൽ, അവൻ്റെ വിഷയലോകം മറ്റൊരു രാജ്യത്തിലെയാണ് ആവിഷ്കരിച്ചിരിക്കുന്നതെങ്കിൽ ഇവിടുത്തെ ശമ്പളവും ഇവിടുത്തെ പ്രമോഷനും ഇവിടുന്ന് കിട്ടാവുന്ന കിമ്പളവും വാങ്ങുന്നതോടൊപ്പം ഇവിടുത്തെ രഹസ്യം അവിടെ കൊടുക്കുന്നതിലായിരിക്കും അവൻ സമർത്ഥനായിരിക്കുക. ഇവിടുത്തെ ഭരണാധികാരിക്ക് സംശയം ജനിപ്പിക്കാതെ ചെയ്യേണ്ടുന്ന വിഷയലോകങ്ങൾ അത്രയും ആവിഷ്കരിക്കുന്ന അവൻ്റെ മനസ്സ് അവിടുത്തെ സഹപ്രവർത്തകരെയും അവിടെയുള്ള രഹസ്യങ്ങളെയും അവിടെയുള്ള ഭരണാധികാരികളെയും എല്ലാം വിരൽത്തുമ്പിൽ നിവർത്താൻ സമർത്ഥമാകുമ്പോൾ അതിനുവേണ്ടി പണിയെടുക്കുന്നവൻ്റെ മനസ്സ് സൃഷ്ടിച്ച വിഷയലോകങ്ങൾ, വിഷയ ആവിഷ്കാരത്തിൻ്റെ ലോകങ്ങൾ അങ്ങനെ അല്ലാതാവും. ഇതൊക്കെ അറിയാതെ നിയമങ്ങളുണ്ടാക്കുന്ന നിയമജ്ഞന്മാരും അവർ തന്നെ ഒരിക്കൽ ആവിഷ്കരിക്കുന്ന മനസ്സിൽ നിന്ന് നിയമം ഉണ്ടാക്കിയിട്ട് മറ്റൊരിക്കൽ തള്ളിക്കളയുന്നത്. പണ്ടൊരു കഥ വൈദിക കാലത്ത് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരു രാജാവിൻ്റെ സദസ്സിൽ വളരെ നല്ല ലോകരംഗീകരിച്ച ഒരു നിയമനിർമ്മാതാവ് ഉണ്ടായിരുന്നു. അയാൾ രാജാവിനെയും പരിവാരങ്ങളെയും എല്ലാം സമ്മതിപ്പിച്ച് നിയമനിർമ്മാണം ഉണ്ടാക്കും. വെളിയിൽ അയാളുടെ ജാഗ്രത് സ്വപ്ന ലോകങ്ങളോട് ബന്ധപ്പെട്ട ആചാര അനുഷ്ഠാനങ്ങളുടെ ഒരു ഗുരു ഉണ്ടായിരുന്നു. ആ ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് അയാൾ പലപ്പോഴും ഈ നിയമനിർമ്മാണങ്ങൾ ചെയ്തത്. രാജാവിന് വേണ്ടി ചെയ്യുന്നുവെന്ന് രാജാവിന് തോന്നുകയും നിയമനിർമ്മാണം വരുമ്പോൾ ഗുരുവിൻ്റെ ആൾക്കാർ ശക്തമായി എതിർക്കുകയും എതിർപ്പിൽ നിത്യവും പരാജയപ്പെട്ട് ഗുരുവിൻ്റെ ചേതന രാജ്യത്തിനകത്ത് സ്ഥാപിച്ചെടുക്കുകയും ചെയ്യുകയായിരുന്നു പലപ്പോഴും സംഭവിച്ചത്.
അയാൾ കൊണ്ടുവരുന്ന നിയമങ്ങളൊക്കെ പരാജയപ്പെടുമ്പോഴും രാജാവ് വിശ്വസിച്ചത് എത്ര സ്തുത്യർഹമായാണ് അയാൾ സേവനം ചെയ്യുന്നതെന്നാണ്. ഇങ്ങനെ ആവിഷ്കരിക്കാൻ കഴിയുന്ന മനസ്സുകളുമായി വ്യക്തികൾ കൂട്ടുചേർന്നുണ്ടാക്കുന്ന കച്ചവടങ്ങളൊക്കെ പരിഷ്കാരവും പുരോഗതിയുമാണെന്ന് ധരിക്കുന്ന ഒരു ലോകം തുറന്ന് കാണിക്കുമ്പോൾ അർജുനൻ, ഭീഷ്മൻ, ദ്രോണൻ, യുധിഷ്ഠിരൻ, ദുര്യോധനൻ ഇവരൊക്കെ വളർന്നു വന്ന ക്ഷാത്രവീഥിയിൽ എന്തെന്ത് വ്യത്യസ്ത ലോകങ്ങളെയാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. അപ്പോൾ വിഷയലോക ആവിഷ്കാരത്തിൻ്റെ ലോകം, ഇവരൊക്കെ അനുഭവിക്കുന്ന വിഷയങ്ങളുടെ ലോകമെടുത്താൽ വിഷയ ഉപഭോഗത്തിൻ്റെ ലോകം, മനസ്സിന് വെളിയിൽ എന്താണ് ഒരുവൻ ഉപഭോഗം ചെയ്യുക? ഇന്ദ്രിയം കൊണ്ട് കണ്ടതൊക്കെ വാങ്ങിച്ചു കൊണ്ടുപോയാൽ അതിനെല്ലാം ഉപഭോഗമില്ല. പല വീടുകളിലും പല ഓഫീസുകളിലും ഒക്കെ അവിടുത്തെ സ്റ്റോറിൽ പോയി നോക്കിയാൽ മേടിച്ചിട്ടിന്നോളം ഉപയോഗിക്കാത്ത ഒട്ടേറെ വസ്തുക്കൾ കാണാം. ഉപഭോഗമല്ല, മനസ്സിൻ്റെ വിഷയോപഭോഗ രചനയാണ് വാങ്ങുന്നതിലും വിൽക്കുന്നതിലുമെല്ലാം പങ്കുവഹിക്കുന്നത്. പക്ഷേ ആളുകൾ അങ്ങനെയല്ല കാണാറുള്ളത്. വിഷയോപഭോഗ രചനയുടെ തലങ്ങളെ മുഴുവൻ പരിശോധിച്ചാൽ അതുപോലെ തന്നെ വിഷയത്യാഗത്തിൻ്റെ ലോകങ്ങളെ, വിഷയനിയന്ത്രണത്തിൻ്റെ ലോകങ്ങളെ, വിഷയങ്ങളെ നിയന്ത്രിച്ചിരിക്കുന്നു എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തുമ്പോൾ ഞാൻ ഈ വിഷയം ഉപയോഗിക്കുന്നില്ല എന്ന ആളുകൾക്ക് ബോധ്യപ്പെടുന്ന വിധം വിഷയങ്ങളിൽ നിന്നൊരാൾ അകന്നിരിക്കുമ്പോഴും അയാൾക്ക് ആ വിഷയങ്ങളെ തന്നെ ഉപയോഗിക്കുവാൻ കഴിയും. മാനസികമായി വിഷയ സംരചന നടത്തുമ്പോഴും വിഷയത്യാഗിയായിരിക്കാൻ കഴിയും. മൂന്നാം അധ്യായത്തിൽ ഭഗവാൻ ഇത് പറയുകയും ചെയ്യും. കർമ്മേന്ദ്രിയങ്ങളെ മുഴുവൻ അകത്തേക്ക് വലിച്ച് മനസ്സുകൊണ്ട് മിഥ്യാചാരന്മാർ നടത്തുന്ന വിഷയ ലോകങ്ങൾ അത് എളുപ്പമാണ്. അപ്പോൾ വിഷയ നിയന്ത്രണത്തിൻ്റെ ലോകങ്ങൾ, വിഷയ ഉപഭോഗരചനയുടെ ലോകങ്ങൾ, വിഷയത്യാഗത്തിൻ്റെ ലോകങ്ങൾ, ഈ വൈവിധ്യമാർന്ന പഠനങ്ങളെല്ലാം മനസ്സും വിഷയവും വിഷയാകാരകാരിതയിലേക്ക് പതിക്കുന്ന മാനസികാവസ്ഥയും അടങ്ങുന്ന രഹസ്യത്തിലാണിരിക്കുന്നത്. മനസ്സ് ബന്ധമോക്ഷങ്ങൾക്ക് കാരണമാവുന്നതും ഇതുകൊണ്ടാണ്. ബന്ധവും മോക്ഷവും ഇന്ദ്രിയങ്ങളുടെയും വിഷയങ്ങളുടെയും തലങ്ങളിൽ നിന്ന് മനസ്സിൻ്റെ തലങ്ങളിലേക്കെത്തുന്നതും ഇതുകൊണ്ടാണ്. മനസ്സിന്മേൽ നിയന്ത്രണം വന്നാൽ മാത്രമേ വിശേഷജ്ഞാനത്തിൽ സ്ഥിതി മാനിക്കുവാൻ കഴിയൂ. അപ്പം വിഷയത്തിൽ നിന്ന് മനസ്സ് മോചനമാകുമ്പോൾ മാത്രമാണ് വിശേഷജ്ഞാനത്തിൽ സ്ഥിതി തീരുമാനിക്കാൻ കഴിയുക. ആത്മാവ് വൃത്തിഭാവാപന്നമായ മനസ്സിനെ പ്രകാശിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ആത്മാവ് കേവലമാണ്, അത് വൃത്തിഭാവാപന്നമായ മനസ്സിനെ പ്രകാശിപ്പിക്കുന്നു. എല്ലാറ്റിനെയും പ്രകാശിപ്പിക്കുന്ന സൂര്യൻ ഏകനായിരിക്കുന്നത് പോലെ എല്ലാറ്റിനെയും പ്രകാശിപ്പിക്കുന്ന ആത്മാവും ഏകമായിരിക്കുന്നു. ജന്മം, മരണം,
സുഖം ദുഃഖം എല്ലാം ആത്മപ്രകാശിതമാണ്. ആത്മാവല്ല, മനസ്സിൻ്റെ അമനീഭാവമാണ് മോക്ഷം. മനസ്സില്ലാതാകലാണ് വേണ്ടത്. അതുകൊണ്ട് അർജുന, ധീരന്മാർ മോഹിക്കാറില്ല. ധീര തത്രന മോഹ്യതി. ഹേ ഭഗവൻ, അവസ്ഥാന്തരപ്രാപ്തിയും ദേഹാന്തരപ്രാപ്തിയും ഒരുപോലെയാണെന്ന് അങ്ങയുടെ അഭിപ്രായത്തെ ഞാൻ മാനിക്കുന്നു. എന്നാൽ മരണം കണ്ട് സകലരും ദുഃഖിക്കുന്നു. കേവലം സ്വന്തം ശരീരത്തിലല്ല, തങ്ങളുടെ പ്രിയജനങ്ങളുടെ ശരീരത്തിൽ പോലും പ്രിയം ഏവം മോഹം എല്ലാവർക്കും ഉണ്ടാകും. മരിക്കുമ്പോൾ സന്തോഷിക്കുകയും ജനിക്കുമ്പോൾ ദുഃഖിക്കുകയും ചെയ്യുന്ന വിഭാഗങ്ങളും ഉണ്ട് എന്നറിഞ്ഞാൽ നമ്മളെന്തു വിചാരിക്കും? മരണസമയത്ത് സന്തോഷിക്കുന്ന ജനങ്ങളുണ്ട്, ജനിക്കുന്ന സമയത്ത് ദുഃഖിക്കുന്ന ജനങ്ങളുമുണ്ട്. അതൊരാചാരമായി ജനജീവിതമായി മാറിയപ്പോൾ മരണമാണ് അവർക്ക് ആഘോഷം, ജനനമാണ് അവരുടെ ദുഃഖം. ഇങ്ങനെയും ചിലരുണ്ട്. അപ്പോൾ ശീലമാണ് ഇതിന് കാരണം. പാരമ്പര്യ ജനിതകങ്ങളിൽ ശീലം വരുത്തി വയ്ക്കുന്നതാണ് സുഖദുഃഖങ്ങളെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ നാ അനുശോചന്തി പണ്ഡിതാഹ എന്നതിൽ തഥാ ദേഹാന്തരപ്രാപ്തി, ഇതൊരു അപര്യാപ്ത ഹേതുവാണ്. അർജുനൻ പറയുന്നു, ഹേ ഭഗവാൻ, എൻ്റെ ദുഃഖം നിർഹേതുകമല്ല, ഹേതു ഉള്ളതാണ്, സ്വാഭാവികമാണ്. ഭഗവാൻ അതിന് മറുപടി പറയുന്നു, ഹേ അർജുന, ഞാൻ നാനുശോചന്തി മാനവാഹ എന്ന് പറഞ്ഞില്ല, എന്നല്ല പറഞ്ഞത്, നാനുശോചന്തി പണ്ഡിതാഹ എന്നാണ്. പണ്ഡിതൻ എന്നതിൻ്റെ അർത്ഥം ധീരൻ. ധിയം ഈരയതീതി ധീര, അത് തൻ്റെ ബുദ്ധിയെ പ്രേരിപ്പിക്കുന്നുവോ, ഏതൊരുവൻ തൻ്റെ ബുദ്ധിയെ പ്രേരിപ്പിക്കുന്നുവോ അയാൾ ധീരൻ. പല പണ്ഡിതന്മാരുടെയും നില പരിശോധിച്ചാൽ അറിഞ്ഞിട്ടും ബുദ്ധിയെ ആ തത്വത്തിൽ സ്ഥിരപ്പെടുത്താൻ കഴിയാത്തവരാണ്. അതായത് ബുദ്ധി ആന്ദോളനം ചെയ്യുന്നവരാണ്. ധീരൻ തത്വമറിയുന്നവനും തൻ്റെ ബുദ്ധിയെ ആ തത്വത്തിൽ സ്ഥിരപ്പെടുത്തുന്നതിന് കഴിയുന്നവനുമാണ്. അങ്ങനെയാവുമ്പോൾ ധീര പണ്ഡിതനും അധീര പണ്ഡിതനും ഉണ്ടെന്ന് തോന്നുന്നു. അധീര പണ്ഡിതൻ്റെ ജ്ഞാനം അഭിഭൂതമാണ്, അത് സാമാന്യ ജനങ്ങളുടേത് പോലെ തന്നെയാണ്. അപ്പോൾ ശോചിക്കുന്നു, ധീരപണ്ഡിതൻ്റെ ജ്ഞാനം അഭിഭൂതമല്ല. എന്തുകൊണ്ടെന്നാൽ അയാൾ മോഹിക്കുന്നില്ല, അദൃഢമായ സംസ്കാരം കൊണ്ടാണ് മോഹിക്കുന്നത്. മോഹത്താൽ ജ്ഞാനം അഭിഭൂതമായി, സാമാന്യ ജനതയ്ക്ക് സമാനമായി. അപ്പോൾ ശോചിക്കുവാൻ തുടങ്ങുന്നു. ദൃഢസംസ്കാരത്തിൻ്റെ ശോകം ഇല്ല. തൻ്റെ ബുദ്ധിയെ പ്രേരിപ്പിക്കുക, ധിയോ യോന പ്രചോദയാത്, ആ ബുദ്ധിയെ പ്രേരിപ്പിക്കുന്ന പരമാത്മാവിനെ ശരണം പ്രാപിക്കുക. തമേവ ശരണം ഗച്ഛ, ധൈര്യം പ്രാപിക്കുന്നു, അത് ശരണാഗതിയുടെ ഫലമാണ്. ഹേ അർജുന, നീ ധീരനാവൂ. ഇതും ഉൾക്കൊള്ളിച്ചാണ് ഭഗവാൻ പറയുന്നത്. ധീരനായവൻ മോഹിക്കുന്നില്ല എന്ന് വളരെ വ്യക്തമായി അർജുനനോട് പറയുമ്പോൾ, നേരത്തെ പറഞ്ഞ നാ അനുശോചന്തി പണ്ഡിതാഹ, പണ്ഡിതൻ ദുഃഖിക്കുന്നില്ല, പണ്ഡിതനും ധീരനും സമമാകുന്നു. പണ്ഡ ആത്മവിഷയ ബുദ്ധി യസ്യ സ പണ്ഡിത, യാതൊരുവനാണോ ആത്മവിഷയകമായ ബുദ്ധി ഉറച്ചത്, വിഷയാകാര കാര്യതയിൽ മനസ്സ്
പെടാത്തത്. മനസ്സിൻ്റെ അമനീകരണം, സങ്കല്പ വികൽപ്പങ്ങൾ ഉളവാകാത്ത അവസ്ഥ, മനസ്സില്ലാത്ത അവസ്ഥ, സംജാതമാകുന്നത് അവിടെ ധീരൻ. ഈ വ്യാഖ്യാനം സിദ്ധാന്താനുസാരം ഇങ്ങനെയാണ്. നിരാകരണം കൂടാതെയും ഈ ശ്ലോകം വ്യാഖ്യാനിക്കാം. നമ്മൾ സിദ്ധാന്താനുസാരം ഇങ്ങനെ കണ്ടു, ഇനി ഇത് നിരാകരണമില്ലാതെ വ്യാഖ്യാനിക്കാം. മരണോത്തരം ദേഹാന്തരപ്രാപ്തി അതിഭയാനകമാണ്, അതിനും ശ്ലോകത്തിൽ ഉത്തരമുണ്ട്. ബാല്യ യൗവന വാർദ്ധക്യാദികളിൽ വേറിട്ടനുഭവമില്ല, ചെറുതും വലുതുമായ യോനികളിൽ ജനിക്കുമ്പോഴും അനുഭവമില്ല. ധീരപുരുഷൻ മരണത്തിലോ ജന്മാന്തരപ്രാപ്തിയിലോ ഭയക്കുന്നില്ല. ഭഗവാൻ സ്വയം നിത്യ സർവഗത സ്ഥാണു എന്നിങ്ങനെ ആത്മാവിനെ സർവഗതവ്യാപകമായി പറയുന്നു. അതുകൊണ്ട് സൈദ്ധാന്തികമായുള്ള വ്യാഖ്യാനത്തിന് അതും അനുസരണമാണ്. അതുകൊണ്ട് ഹേ അർജുന, നീ ധീരനാവുക. ധീരനാവുക, വിഷയാകാരകാരിതയിൽ മനസ്സിനെ നിർത്താതിരിക്കുക. നിന്റെ മനസ്സാണ് ബന്ധമോക്ഷങ്ങളുടെ ഹേതു എന്നറിഞ്ഞ് മനസ്സിനെ വിഷയങ്ങളിൽ നിന്ന് പിന്തിരിപ്പിച്ച് ആത്മപ്രകാശത്തിൽ സദാ നിലകൊണ്ട് ആത്മാവിൽ ആത്മാവിനെ ദർശിച്ച് ശോകമോഹങ്ങളില്ലാതെ ഇരിക്കുക. തദ്വാര ലോകവും അങ്ങനെ ഇരിക്കട്ടെ. എവിടെ ജനിച്ചു, ഏത് ചുറ്റുപാടുകളൊക്കെ കടന്നുപോയി, അത് ജന്മവൃത്താന്തമാണ്. അതിന് ഇടയാകട്ടെ എന്ന് ഉപദേശിക്കുന്ന ശ്രീകൃഷ്ണചന്ദ്രൻ്റെ സന്ദേശത്തെ നമുക്കായി വ്യാഖ്യാനിച്ചു തന്ന വ്യാസൻ്റെ പാവനപാദങ്ങളിൽ പ്രണമിച്ച് ഈ ഭാഗം നമുക്കിവിടെ ഉപസംഹരിക്കാം.